പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഏറെ താല്പര്യത്തോടെ ദൈവവചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും സർവശക്തനായ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്ന തിരുവചനം നിയമാവർത്തനത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 7-ാമത്തെ തിരുവചനമാണ്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഈ തിരുവചനം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. വചനം ഇപ്രകാരമാണ്: നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ, എവിടെ നിന്ന് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ നാം വിളിച്ചപേക്ഷിക്കുന്നുവോ അപ്പോഴെല്ലാം നമുക്ക് സമീപസ്ഥനായി വരുന്ന, നമ്മുടെ നിലവിളി കേട്ട് നമ്മുടെ അടുത്തേക്ക് എത്തുന്ന ആ ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ജനമാണ്, മക്കളാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ദൈവം സമീപസ്ഥനായിരിക്കുന്നത് കൊണ്ട്, ദൈവം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഓരോരുത്തരും ഏറ്റവും ശ്രേഷ്ഠരാണ്, അമൂല്യരാണ്. നമ്മുടെ വിശ്വാസം എന്താണ്? കൂടെ ഉള്ളത് ദൈവമാണ്, കൂട്ടിനുള്ളത് ദൈവമാണ്, ഉള്ളിലുള്ളത് ദൈവമാണ്. അവിടുന്ന് സർവശക്തനാണ്, അവിടത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. അതേ പ്രിയപ്പെട്ടവരെ, കൂടെയുള്ളത് ദൈവമാണ്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടാവും കർത്താവുമായ ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. കൂട്ടിനുള്ളത്, എപ്പോഴും സന്തത സഹചാരിയായി കൂടെ നടക്കുന്നത്, കൂട്ടിനുള്ളത് ദൈവമാണ്. നമ്മുടെ ഉള്ളിലുള്ളത് ദൈവമാണ്. ഈ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ള ആ വിശ്വാസമാണ് വിളിച്ചപേക്ഷിക്കാനും ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും നമുക്ക് ശക്തി തരുന്നത്, നമുക്ക് കൃപ തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. അസ്വസ്ഥരാകുമ്പോഴും സങ്കടപ്പെടുമ്പോഴും നമ്മൾ ഓർക്കണം, നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമില്ല, അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. കൂടെയുള്ളത് ദൈവമാണ്. എപ്പോഴും എനിക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്നത് ദൈവമാണ്. ആ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലാത്തത് കൊണ്ട് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റും എന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടെ വേണം ധൈര്യപൂർവ്വം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. സർവശക്തനായ ദൈവം ഈ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ.